ഗീതഗിതാധര ശ്രീവാസാദി ഹരേ വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ മാതാജി കൃഷ്ണ കുറച്ച് ഹരേ സൗണ്ടിൽ പറയും കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ രാമ കൃഷ്ണ ഹരേ രാമ കൃഷ്ണ രാമ ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ ജയ് കൃഷ്ണ. ശ്രീകൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീപദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃത ദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയേത്. ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി. പ്രണാമം ഹരേ മാതാജി. കൃഷ്ണ പ്രണാമം ഹരേ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ പ്രണാമം. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഒന്നാമത്തെ സ്കന്ധത്തില് 15-ാമത്തെ അധ്യായം പാണ്ഡവർ യഥാസമയം വിരമിക്കുന്ന എന്ന അധ്യായത്തില് 19 ശ്ലോകം വരെ നമ്മൾ എടുത്തു എന്നല്ലേ? അതെ. ഇന്നലെ എടുത്തതിൽ നമ്മള് എന്തൊക്കെയാ നമ്മൾ ഇന്നലെ പറഞ്ഞത്? ഇന്നലത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഇന്നലത്തെ ശ്ലോകത്തില് 17-ാമത്തെ തൊട്ടല്ലേ ഇന്നലെ എടുത്തത്? അർജുനൻ പറഞ്ഞതിൽ അർജുനന്റെ കുതിരകൾക്ക് ദാഹിച്ച് ജലം കൊടുക്കാനായിട്ട് രഥത്തിൽ നിന്ന് ഇറങ്ങിയപ്പോ ശത്രുക്കള് കാരണം ഭഗവാന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടും ആരും ഭഗവാനെ ചെയ്തില്ല, ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞില്ലേ? പക്ഷെ ഭഗവാനോടുള്ള ആദരവിലുള്ള പോരായ്മ കൊണ്ടാണ് അർജുനൻ ഭഗവാനെ സാരഥിയാക്കാൻ ധൈര്യപ്പെട്ടതെന്നാണ് അർജുനൻ പറയുന്നത്. ഭഗവാന് അത്രയും ആദരവ് ആർക്കും കൊടുത്തില്ല. ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് അഖില ലോകത്തിന്റെ നേതാവാണ് ഭഗവാൻ. ആ നേതാവിന് വേണ്ടത്ര ആദരവ് ആരും നൽകിയില്ല എന്ന് പറഞ്ഞത് അർജുനന് കൊടുത്തില്ല. അതുകൊണ്ടാണ് സാരഥിയാക്കിയതെന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ നമ്മൾ എന്താ കണ്ടത്? സർവാത്മാ പരിപൂർണമാകൽ ഒരു വിധത്തിലും മിത്രം പുത്രം കാമകന്യ എന്ന ഭാവത്തിൽ ഒട്ടും പോരായ്മ ഉള്ളതല്ല. അതെ. പിന്നെ പറഞ്ഞു അർജുനനെ ഭഗവാൻ എങ്ങനെയൊക്കെ വിളിച്ചിരുന്നെന്ന് പറഞ്ഞു. പാർത്ഥ, സാഖേ, ഗുരുനന്ദന മാറ്റങ്ങളൊക്കെ ഇപ്പൊ അർജുനൻ ആ സമയത്ത് അതിനെ കുറിച്ചൊന്നും ഒരു വില ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ അർജുനൻ അതൊക്കെ ചിന്തിക്കുകയാണ് അല്ലെ? കാരണം ഹൃദയസ്പർശിയായിട്ടുള്ള പെരുമാറ്റങ്ങളായിരുന്നു ഭഗവാന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അതിനൊക്കെ ഇപ്പൊ സ്മരിച്ചുകൊണ്ട് പരവശനായി തീരാണ് ആര്? അർജുനൻ. കാരണം ഭഗവാന്റെ ഒപ്പം ഇരുന്നും ഉറങ്ങിയും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചും ഒക്കെ കഴിഞ്ഞു കൂടിയതായിരുന്നു ആര്? അർജുനൻ. പിതാവിന്റെയും ഒക്കെ എല്ലാ തരത്തിലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരുന്നു. ഭഗവാന്റെ അതെ, എല്ലാ തരത്തിലും ഭഗവാന്റെ സാന്നിധ്യം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. കളിച്ച് ചിരിച്ച് ഒരുമിച്ച് ഒരുമിച്ച് കിടന്നുറങ്ങി കഴിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് അത്രയും സ്നേഹത്തോടെ ആയിരുന്നു അവര് കഴിച്ചു കൂടിയിരുന്നത്. ആ ഭഗവാനെ അപ്പൊ അത്രയും കുറച്ചിട്ടാണ് ആര് കണ്ടിരുന്നത്? അർജുനൻ കണ്ടിരുന്നതെന്നാണ് അർജുനൻ ഇപ്പൊ പറയുന്നത് അല്ലെ? അതാണ് നമ്മൾ എത്തിണ്ടായിരുന്നത്.
അടുത്ത ശ്ലോകം 20 അല്ലേ? ശ്ലോകം 20 മാതാജി. 20 എടുക്കണ്ട. 20 ആയില്ലേ? അതെ. ഞായറാഴ്ചയല്ല, അത് ഞാൻ ഓർക്കുന്നത് കുറവാണല്ലോ. മനസ്സിലായി, ഞായറാഴ്ചയാണല്ലോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 20. സ്യോഹം നൃപേന്ദ്രരഹിത പുരുഷോത്തമേന സഖ്യാ പ്രിയേണ സുഹൃതാ ഹൃദയേന ശൂന്യ അധ്വന്യുരുക്രമ പരിഗ്രഹമംഗരക്ഷൻ കോപൈരസത്പിരബലേവ വിനിർജിതോസ്മി. നൃപേന്ദ്രരഹിത പുരുഷോത്തമേന സഖ്യാ പ്രിയേണ സുഹൃതാ ഹൃദയേന ശൂന്യ ഭഗവതേ വാസുദേവായ ഹരേ കൃഷ്ണ. സ അഹം ഞാൻ, നൃപ ഇന്ദ്ര ഹേ ചക്രവർത്തി, രഹിതനായി, പുരുഷ ഉത്തമേന പുരുഷോത്തമനായ ഭഗവാനാൽ, സഖ്യ എന്റെ മിത്രം, പ്രിയേണ എന്റെ പ്രിയപ്പെട്ട, സുഹൃത അഭ്യുതകാംക്ഷിയാൽ, ഹൃദയേന സർവാത്മന ശൂന്യമാക്കപ്പെട്ടു, അധ്വനി വഴിയിൽ, ഉരുക്രമ പരിഗ്രഹം സർവശക്തന്റെ പത്നിമാർ, അംഗ ശരീരങ്ങൾ, രക്ഷൻ സംരക്ഷിക്കുന്ന വേളയിൽ, ഗോപാലകന്മാരാൽ, അസത്തുക്കളാൽ, അബല ഇവ അബലയായ സ്ത്രീയെ പോലെ, വിനിർജിതാസ്മി ഞാൻ പരാജയപ്പെട്ടു. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് ജയ്. വിവർത്തനം. അല്ലയോ ചക്രവർത്തി, എന്റെ ഉറ്റമിത്രവും പ്രിയപ്പെട്ട അഭ്യുതകാംക്ഷിയുമായ പരമദിവ്യോത്തമ പുരുഷനിൽ നിന്നും ഇപ്പോൾ വേർപിരിഞ്ഞതിനാൽ എന്റെ ഹൃദയം എല്ലാവിധത്തിലും ശൂന്യമായതായി അനുഭവപ്പെടുന്നു. ഭഗവാന്റെ അഭാവത്തിൽ കൃഷ്ണപത്നിമാരുടെ എല്ലാം ശരീരങ്ങളെ കാത്തുരക്ഷിക്കുന്ന വേളയിൽ പാഷണ്ഡരായ ഒരു കൂട്ടം ഗോപാലകന്മാരാൽ ഞാൻ പരാജിതനാക്കപ്പെട്ടു. ഇവിടെ എന്താ പറഞ്ഞത്? അല്ലയോ ചക്രവർത്തി, എന്റെ ഉറ്റമിത്രവും പ്രിയപ്പെട്ട അഭ്യുതകാംക്ഷിയുമായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനിൽ നിന്നും ഇപ്പോൾ വേർപിരിഞ്ഞത് കൊണ്ട് എന്റെ ഹൃദയം എല്ലാവിധത്തിലും ശൂന്യമായതായിട്ട് എനിക്ക് അനുഭവപ്പെടണം. അപ്പൊ എല്ലാ തരത്തിലും ശൂന്യമായതായിട്ട് അർജുനൻ അനുഭവപ്പെടാണ് ഭഗവാന്റെ സാന്നിധ്യമില്ലാത്തത്. ഭഗവാന്റെ അഭാവത്തില് കൃഷ്ണ പത്നിമാരുടെ എല്ലാം ശരീരങ്ങളെ കാത്തുരക്ഷിക്കുന്ന വേളയിൽ, അപ്പൊ ഇല്ലാത്തപ്പോ ഭഗവാന്റെ പത്നിമാരുടെ ശരീരങ്ങൾ അവരെ സംരക്ഷിക്കേണ്ട ചുമതല ആരിലാണ്? അർജുനനിലാണ്. അപ്പൊ കാത്തു രക്ഷിക്കുന്ന വേളയില് പാഷണ്ഡരായ ഒരു കൂട്ടം ഗോപാലകന്മാരാൽ ഞാൻ പരാജിതനാക്കപ്പെട്ടു. പാഷണ്ഡരായിട്ടുള്ളവര് അവരില് ഒരു കൂട്ടം ഗോപാലകന്മാരാല് അർജുനൻ പരാജിതനാകപ്പെട്ടു എന്ന് പറയുന്നത്. ഇത്രയും ശക്തനായിരുന്നു അർജുനൻ ഇതുവരെ. പക്ഷെ ഇപ്പോ പാഷണ്ഡരായിട്ടുള്ള ഒരു കൂട്ടം ഗോപാലകന്മാരാല് പരാജിതനാക്കപ്പെട്ടു എന്നാണ് അർജുനൻ പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് ജയ്. ഭാവാർത്ഥം. വില്ലാളി വീരനായ അർജുനനെ പാഷണ്ഡരായ ഒരു കൂട്ടം ഗോപാലകന്മാർക്ക് പരാജയപ്പെടുത്താൻ സാധ്യമായതും അത്തരം ലൗകിക ഗോപാലന്മാർക്ക് അർജുനന്റെ സംരക്ഷണത്തിന് കീഴിലുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ പത്നിമാരുടെ ശരീരത്തെ സ്പർശിക്കാൻ കഴിഞ്ഞതും എപ്രകാരമാണെന്നതാണ് ഈ ശ്ലോകത്തിലെ പ്രധാന ആശയം. ശ്രീല വിശ്വനാഥ ചക്രവർത്തി ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ വിഷ്ണു പുരാണത്തിലും ബ്രഹ്മപുരാണത്തിലും സൂക്ഷ്മ നിരീക്ഷണം നടത്തി ഈ വൈരുദ്ധ്യത്തെ ന്യായീകരിച്ചിരിക്കുന്നു.
ഇവിടെ പറയുന്നത് വില്ലാളി വീരനായ അർജുനനെ പാഷണ്ഡരായിട്ടുള്ള ഒരു കൂട്ടം ഗോപാലന്മാർക്ക് പരാജയപ്പെടുത്താൻ സാധ്യമായതും അതേപോലെ തന്നെ ലൗകിക ഗോപാലന്മാർക്ക് അർജുനന്റെ സംരക്ഷണത്തിലുള്ള ഭഗവാന്റെ പത്നിമാരുടെ ശരീരത്തെ സ്പർശിക്കാൻ കഴിഞ്ഞതും എപ്രകാരമാണെന്നത് ആണ് ഈ ശ്ലോകത്തിലെ പ്രധാന ആശയം. ആ ആശയം വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ വിഷ്ണു പുരാണത്തിലും ബ്രഹ്മപുരാണത്തിലും സൂക്ഷ്മ നിരീക്ഷണം നടത്തി ഈ വൈരുദ്ധ്യത്തെ ന്യായീകരിച്ചിരിക്കുന്നു. എങ്ങനെയാണ് പറയുന്നത്? ഒരിക്കൽ സ്വർലോക സുന്ദരിമാർ അഷ്ടവക്ര മുനിയെ തങ്ങളുടെ സേവനത്താൽ പ്രീതിപ്പെടുത്തുകയും പുരുഷനായ ഭഗവാനെ പതിയായി ലഭിക്കുന്നതിനെ മുനി അവരെ അനുഗ്രഹിക്കുകയും ചെയ്തുവെന്ന് ഈ പുരാണങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പൊ അതിനെ കുറിച്ച് പറയാണ്, സ്വർലോകത്തിലുള്ള സുന്ദരിമാര് അഷ്ടവക്ര മുനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 8 വക്രങ്ങളുള്ള, അങ്ങനെയാണ് പറഞ്ഞ മുനിയെ തങ്ങളുടെ സേവനത്തിൽ പ്രീതിപ്പെടുത്തുകയും പുരുഷനായ ഭഗവാനെ പതിയായി ലഭിക്കുന്നതിനെ മുനി അവരെ അനുഗ്രഹിക്കുകയും ചെയ്തുവെന്ന് ഈ പുരാണങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അഷ്ടവക്ര മുനിയുടെ ഇവിടെ പറയുന്നുണ്ട്, അഷ്ടവക്ര മുനിയുടെ ശരീരത്തിന്റെ 8 സന്ധി മടക്കുകൾ വക്രമായാണ് ഇരിക്കുന്നത്. അതിനാൽ ഒരു പ്രത്യേക രീതിയിൽ വളഞ്ഞതാണ് അദ്ദേഹം നടന്നിരുന്നത്. അപ്പൊ അഷ്ടവക്ര മുനിയുടെ ശരീരത്തിനെ കുറിച്ച് പറയാണ്. അഷ്ടവക്ര മുനിയുടെ ശരീരത്തിന്റെ 8 സന്ധി മടക്കുകൾ വക്രമായാണ് ഇരിക്കുന്നത്. അതിനാൽ ഒരു പ്രത്യേക രീതിയിൽ വളഞ്ഞാണ് അദ്ദേഹം നടന്നിരുന്നത്. മുനിയുടെ ചലനങ്ങൾ വീക്ഷിച്ച ദേവപുത്രിമാർക്ക് ചിരി അടക്കാനായില്ല. ഇതിൽ അവരോട് കോപാകുലനായ മുനി ഭഗവാനെ ഭർത്താവായി ലഭിക്കുകയാണെങ്കിൽ തന്നെയും അവരെ ആഭാസന്മാർ അപഹരിച്ചു കൊണ്ടുപോകുമെന്ന് ശപിച്ചു. അപ്പൊ ഭഗവാന് ഭർത്താക്കന്മാരായിട്ട് കിട്ടിയാലും അഷ്ടവക്ര മുനി എന്ത് ചെയ്തു? തങ്ങളുടെ സേവനത്തിൽ പ്രീതിപ്പെടുത്തുകയും പുരുഷനായ ഭഗവാനെ പതിയായി ലഭിക്കുമെന്ന് മുനി അവരെ അനുഗ്രഹിച്ചു. അപ്പൊ അതിനുശേഷം ആ മുനിയുടെ ചലനത്തെ കണ്ട് വീക്ഷിച്ച ദേവപുത്രിമാര് ചിരിച്ചപ്പോ ഗോപാകുലനായിട്ടുള്ള മുനി എന്ത് ചെയ്തു? അപ്പൊ ആദ്യം എന്താണ് അവർക്ക് വരം കൊടുത്തത്? ഭഗവാനെ പതിയായിട്ട് കിട്ടുമെന്ന്. പിന്നെ പറഞ്ഞു പതിയെ ആയിട്ട് കിട്ടുകയാണെങ്കിൽ പോലും ആഭാസന്മാരെ അപഹരിച്ചു കൊണ്ടുപോകുമെന്ന് അവരെ ശപിക്കുകയും ചെയ്തു. അതിനുശേഷം ആ കന്യകമാർ വീണ്ടും അവരുടെ പ്രാർത്ഥനകളാൽ മുനിയെ സംപ്രീതനാക്കുകയും തെമ്മാടികളാൽ അപഹരിക്കപ്പെടുമെങ്കിൽ പോലും അപ്പൊ അതിനുശേഷം വീണ്ടും എന്ത് ചെയ്തു? പ്രാർത്ഥനകളിലൂടെ ആ മുനിയെ സംപ്രീതനാക്കി. അപ്പൊ തെമ്മാടികളാൽ അപഹരിക്കപ്പെട്ടാൽ പോലും തങ്ങളുടെ ഭർത്താവിനെ തങ്ങൾക്ക് തിരിച്ചു ലഭിക്കുമെന്ന് മുനി ആശീർവദിക്കുകയും ചെയ്തു. അപ്പൊ അവരുടെ ഭർത്താവിനെ അവർക്ക് തിരിച്ചു ലഭിക്കുമെന്ന് മുനി ആശീർവദിക്കുകയും ചെയ്തു. ആകയാൽ മഹാമാനായ മുനിയുടെ ശാപം നിറവേറ്റാനായി ഭഗവാൻ സ്വയം സ്വപത്നിമാരെ അർജുനന്റെ സംരക്ഷണത്തിൽ നിന്നും അപഹരിച്ചു. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് ചെയ്തത്? ഭഗവാൻ സ്വയം തന്നെയാണ് സ്വന്തം പത്നിമാരെ അർജുനന്റെ സംരക്ഷണത്തിൽ നിന്നും അപഹരിച്ചത്. അങ്ങനെയല്ലായിരുന്നെങ്കിൽ തെമ്മാടികൾ അവരെ സ്പർശിച്ച മാത്രമേ തന്നെ അവർ നിശ്ചയമായും അവിടെ നിന്നും അപ്രത്യക്ഷരാകുമായിരുന്നു. അല്ലെങ്കിൽ എന്താണ്? അവരെ തെമ്മാടികൾ സ്പർശിച്ച ആ സമയത്ത് അവർക്ക് അവിടെ നിന്നും അപ്രത്യക്ഷമാകാനായിട്ട് സാധിക്കും. അതിനു പുറമെ ഭഗവാന്റെ പത്നിമാരായി തീരാനായി പ്രാർത്ഥിച്ച ചില ഗോപികമാർ അവരുടെ ആഗ്രഹം സഫലമായ ശേഷം പൂർവ്വസ്ഥാനങ്ങളിലേക്ക് വീണ്ടും മടങ്ങി. അപ്പൊ ഭഗവാന്റെ പത്നിമാരായിട്ട് ആഗ്രഹിച്ചവര് പ്രാർത്ഥനയിലൂടെ അവർക്ക് അത് നേടിക്കഴിഞ്ഞപ്പോ ചില ഗോപികമാരെന്ത് ചെയ്തു? അവരുടെ ആഗ്രഹം സഫലമായി. ഇപ്പോ പൂർവ്വസ്ഥാനങ്ങളിലേക്ക് തന്നെ വീണ്ടും മടങ്ങി. ശ്രീകൃഷ്ണ ഭഗവാന്റെ വിയോഗത്തിന് ശേഷം ഭഗവാൻ എല്ലാ പാർഷദന്മാരെയും ഭഗവത് ധാമത്തിലേക്ക് മടക്കി വിളിക്കാൻ ആഗ്രഹിച്ചു. അപ്പൊ ഭഗവാൻ അവതരിക്കുമ്പോ ഭഗവാന്റെ എല്ലാ പാർഷദരും എന്താണ്? ഒപ്പം പല പല സ്ഥാനങ്ങളില് വന്ന് ഈ ഭൂമിയിൽ തന്നെ വീണ്ടും അവർ വന്ന് ജനിക്കും. ഭഗവാൻ അവതരിക്കുമ്പോ ഭഗവാൻ എവിടെയാണ് അവതരിക്കുന്നത്? ഭൂമിയിൽ എവിടെയായാലും ഭഗവാൻ അവതരിക്കുമെന്നാണ്. ഭഗവാന്റെ പാർഷദന്മാര്, ഭഗവാന്റെ കൂടെയുള്ള സന്തത സഹചാരികൾ എല്ലാവരും ഉണ്ടാകും. അപ്പൊ ഓരോരുത്തർ ആദ്യമേ വന്ന് പിന്നെ ഭഗവാൻ അവതരിക്കും. അങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത് അല്ലെ. അപ്പൊ അതിനുശേഷം ഭഗവാൻ തിരിച്ചു പോകുമ്പോഴോ ഇവരെയൊക്കെ ഓരോരുത്തരായിട്ട് ഭഗവാൻ തിരിച്ചു വിളിക്കും. വ്യത്യസ്ത ഉപാധികളിലൂടെ അവരെ തിരികെ വിളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ പല പല രീതികളിലായിരിക്കും വിളിക്കുന്നത്. അല്ലാതെ ഒരുമിച്ച് എല്ലാവരും കൂടി പോകുകയല്ല. പതുക്കെ ഓരോരുത്തരായിട്ട് ഭഗവാൻ തിരിച്ചു വിളിച്ചുകൊണ്ടേയിരിക്കും. ഹരേ കൃഷ്ണ. ശ്ലോകം 21. തദേ ധനുസ്ത ഇഷവാസ രഥോ ഹയാസ്തേ സോഹം രഥി നൃപതയോ യദ ആനമന്തി സർവം ക്ഷണേന തദഭൂത സതീശരിക്തം ഭസ്മൻ ഹുദം കുഹക രാഥമിവോപ്തമൂഷ്യം തഥൈ ധനുസ്ത ഇഷവാസ രോധോ ഹയാസ്തേ സോഹം രഥി നൃപതയോ യദ ആനമന്തി സർവം ക്ഷണേന തദഭൂത സതീശരിക്തം ഭസ്മൻ ഹുദം കുഹക രാഥമിവോപ്തമൂഷ്യം. ചൊല്ലാം.
ഓം ഭഗവതേ വാസുദേവായ യദനുസ്ത ഇഷവസ്സരതോഹയാസ്തേ സോഹം രതി നൃപതയോ യദയാസ്തേ മൻപുദം സരതോഹയാസ്തേ ഹരേ കൃഷ്ണ. തത് അതേ, വൈ നിശ്ചയമായും, ധനു അതേ ധനുസ്, ഇഷവ ശരങ്ങൾ, സ അതേ രഥ രഥം, ഹയാത്തെ അതേ അശ്വങ്ങൾ, സ അഹം ഞാൻ അതേ അർജുനൻ, രഥ രഥ യോദ്ധാവ്, നൃപതയ എല്ലാ രാജകുമാരും, യഥ ആരെ, ആനമന്തി ആദരിക്കുക, സർവം എല്ലാം, ക്ഷണേന ക്ഷണനേരം കൊണ്ട്, തത് അവയെല്ലാം, അഭൂത് ആയിത്തീർന്നു, അസത് നിഷ്പ്രയോജനം, ഈശ ഈശ്വരനാൽ, വിത്തം ശൂന്യമായി, ഭസ്മൻ ഭസ്മം, പുതം നെയ് സമർപ്പിക്കുക, കുഹകരാർത്ഥം മന്ത്രവിദ്യ സൃഷ്ടിക്കപ്പെടുന്ന ധനം, ഇവ അതുപോലെ, ഉക്തം വിതയ്ക്കുക, ഊഷ്യ തരിശു നിലം, വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം എന്റെ കൈവശം അതേ ഗാണ്ഡീവ ധനുസും അതേ അസ്ത്രങ്ങളും അതേ അശ്വങ്ങളാൽ വലിക്കപ്പെടുന്ന അതേ രഥവുമാണ് ഉണ്ടായിരുന്നത്. അപ്പോ അതേ ധനുസ് ഉണ്ടായിരുന്നു, അതേ രഥം ഉണ്ടായിരുന്നു, അതേ അശ്വങ്ങളാൽ വലിക്കപ്പെടുന്ന അതേ രഥം, അതേ ഗാണ്ഡീവം, അതേ ധനുസ് എല്ലാം അർജുനന്റെ ഉണ്ടായിരുന്നു. ആ യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന അതേ കാര്യങ്ങള് ഭഗവാൻ ഉള്ള സമയത്ത് ഉപയോഗിച്ചിരുന്ന അത് തന്നെയാണ് എല്ലാതും എന്റെ കൈവശം ഉണ്ടായിരുന്നത്. സർവ്വ രാജാക്കന്മാരും ആദരിച്ചിരുന്ന അതേ അർജുനനായി തന്നെയാണ് ഞാൻ അവയൊക്കെ പ്രയോഗിച്ചതും. അപ്പോ അർജുനനായിട്ട് ഞാനും അതേ അർജുനൻ തന്നെയായിരുന്നു. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അഭാവത്തിൽ അവയെല്ലാം ക്ഷണേന നിഷ്ഫലമായിരിക്കുന്നു. അത് ചാരത്തിൽ നെയ്യ് സമർപ്പിക്കുന്നത് പോലെയും മാന്ത്രിക ദണ്ഡാൽ ധനം സ്വരൂപിക്കുന്നത് പോലെയും അല്ലെങ്കിൽ ഉഷാര ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നത് പോലെയുമാണ്. അപ്പൊ പറയുന്നത് ഭഗവാൻ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഞാൻ ഉപയോഗിച്ചത്. അതേ അർജുനനായിട്ട് അതേ രഥമുണ്ടായിരുന്നു, ആ അശ്വങ്ങളാൽ വലിക്കപ്പെടുന്ന അതേ രഥം, അതേ ധനുസ്, എല്ലാതും ഒന്ന് തന്നെയായിരുന്നു. പക്ഷെ എന്താണ്, ഭഗവാന്റെ അസാന്നിധ്യം, ഭഗവാന്റെ അഭാവം കൊണ്ട് അതെല്ലാം ക്ഷണേന നിഷ്ഫലമായിരിക്കുന്നു എന്നാണ് അർജുനൻ പറഞ്ഞത്. ചാരത്തിൽ നെയ്യ് സമർപ്പിക്കുന്നത് പോലെ, അല്ലെങ്കിൽ മാന്ത്രിക ദണ്ഡ് കൊണ്ട് ധനം സ്വരൂപിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഉഷാര ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നത് പോലെയാണ് അർജുനൻ അത് അനുഭവപ്പെട്ടത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. നാം പലവട്ടം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് പോലെ കടം കൊണ്ട തൂവലുകൾ അണിഞ്ഞ് അഹങ്കരിക്കാൻ പാടുള്ളതല്ല. എല്ലാ ശക്തികളും കഴിവുകളും പരമസ്രോതസ്സായ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് ലഭിച്ചിരിക്കുന്നത്. അവിടുന്ന് ആഗ്രഹിക്കുന്നിടത്തോളം കാലം അവ പ്രവർത്തനക്ഷമമായിരിക്കുകയും അവിടുന്ന് പിൻവലിക്കുന്ന ക്ഷണത്തിൽ അവയൊക്കെ പ്രവർത്തനരഹിതമാവുകയും ചെയ്യുന്നു. ഇവിടെ പറഞ്ഞത് പലവട്ടം ചൂണ്ടിക്കാട്ടിയിട്ടുള്ള ഒരു കാര്യം പറയാണ്, കടം കൊണ്ട തൂവലുകൾ അണിഞ്ഞുകൊണ്ട് അഹങ്കരിക്കാൻ പാടില്ല. ഇവിടെ എല്ലാ ശക്തികളും നമ്മളെ കയ്യിലിരിക്കുന്ന ഏതൊരു പ്രത്യേക കഴിവ്, പ്രത്യേക ശക്തി നമുക്കുണ്ടെങ്കിൽ അത് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഭഗവാനിൽ നിന്ന്. പരമസ്രോതസ്സായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് ലഭിച്ചിരിക്കുന്നത്. അത് ഭഗവാൻ ആഗ്രഹിക്കുന്നിടത്തോളം അതിനെ കൊണ്ട് പ്രവർത്തിപ്പിക്കാൻ നമുക്ക് സാധിക്കും. ഏത് സമയത്താണോ ഭഗവാൻ അത് പിൻവലിക്കുന്നത്, ക്ഷണത്തിൽ തന്നെ അത് പ്രവർത്തനരഹിതമാവുകയും ചെയ്യും. വിദ്യുശക്തി ലഭിക്കുന്നത് വൈദ്യുതി നിലയത്തിൽ നിന്നാണ്. വൈദ്യുതി നിലയത്തിൽ നിന്ന് വൈദ്യുതി നിർത്തലാക്കുന്ന പക്ഷം വൈദ്യുതി വിളക്കുകളും മറ്റു യന്ത്രങ്ങളും നിഷ്പ്രയോജനങ്ങളായിത്തീരുന്നു. ഭഗവാന്റെ പരമേച്ഛയാൽ ക്ഷണനേരം കൊണ്ട് അത്തരം ശക്തികൾ സൃഷ്ടിക്കപ്പെടുകയോ പിൻവലിക്കപ്പെടുകയോ ചെയ്യാം. ഭഗവാന്റെ അനുഗ്രഹമില്ലാത്ത പക്ഷം ഭൗതിക നാഗരികത വെറും കുട്ടിക്കളി മാത്രമാകുന്നു. രക്ഷിതാക്കൾ അനുവദിക്കുന്നത് വരെ കുട്ടികൾക്ക് കളിക്കാം, അതിൽ കുഴപ്പമില്ല. രക്ഷിതാക്കൾ അവരുടെ സമ്മതം പിൻവലിക്കുന്ന പക്ഷം കുട്ടികൾ കളി നിർത്തണം. മാനവ സംസ്കാരം അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിശ്ചയമായും ഭഗവാന്റെ പരമ അനുഗ്രഹവുമായി ഇണങ്ങിയിരിക്കണം. ഈ അനുഗ്രഹം ഇല്ലാത്ത പക്ഷം മാനവ സംസ്കാരത്തിന്റെ എല്ലാ പുരോഗതികളും മൃതശരീരത്തിൽ അലങ്കാരം പോലെയാകുന്നു. മൃതമായ സംസ്കാരവും അതിന്റെ പ്രവർത്തനങ്ങളും ചാരത്തിൽ നെയ്യൊഴിക്കുന്നത് പോലെയും മാന്ത്രിക ദണ്ഡിനാൽ ധനം ശേഖരിക്കുന്നത് പോലെയും മരുസ്ഥലത്ത് വിത്ത് വിതയ്ക്കുന്നത് പോലെയുമാണെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു.
അപ്പൊ ഇവിടെ പറയുന്നത് വിദ്യുത് ശക്തി നമുക്ക് വൈദ്യുതി ലഭിക്കുന്നത് വൈദ്യുതി നിലയത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. ആ വൈദ്യുതി നിലയത്തിൽ നിന്ന് വൈദ്യുതി നിർത്തലാക്കി കഴിഞ്ഞാൽ എന്താണ്, ഈ വൈദ്യുതി വിളക്കുകളും ഒന്നും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റാതെ വരും. അപ്പൊ ഭഗവാൻ പരമേച്ഛയാൽ ക്ഷണനേരം കൊണ്ട് അത്തരത്തിലുള്ള ശക്തികൾ സൃഷ്ടിക്കുന്നു. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് തന്നെ അത് പിൻവലിക്കുകയും ചെയ്യാം. ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ ഭൗതിക നാഗരികത എന്ന് പറയുന്നത് വെറും കുട്ടിക്കളി മാത്രമാകുന്നു. അതായത് രക്ഷിതാക്കൾ അനുവദിക്കുന്നവരെ കുട്ടികൾക്ക് എന്ത് ചെയ്യാം, കളിക്കാം, അതിൽ കുഴപ്പമില്ല. നേരെ മറിച്ച് അവരെപ്പോഴാണ് ആ സമ്മതം പിൻവലിക്കുന്നത് ആ പക്ഷം കുട്ടികൾ എന്ത് ചെയ്യണം, കളി നിർത്തി തിരിച്ചു വരണം. അപ്പൊ മാനവ സംസ്കാരവും അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിശ്ചയമായും ഭഗവാന്റെ പരമമായ അനുഗ്രഹമായി ഇണങ്ങിയിരിക്കണം. അപ്പൊ നമ്മുടെ സംസ്കാരങ്ങളും നമ്മുടെ പ്രവർത്തികളും എല്ലാം എങ്ങനെയാണ്, ഭഗവാന്റെ പരമാനുഗ്രഹമായിട്ട് ഇണങ്ങിയിരിക്കണം. ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാത്ത പക്ഷം മാനവ സംസ്കാരത്തിന്റെ എല്ലാ പുരോഗതി എന്ന് പറയുന്നത് എന്താണ്, മൃതശരീരത്തിന്റെ അലങ്കാരം പോലെയാണ്. നമുക്ക് അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനം നമുക്ക് ഉണ്ടാകുന്നില്ല. മൃതമായ സംസ്കാരവും അതിന്റെ പ്രവർത്തനങ്ങളും ചാരത്തിൽ നെയ്യൊഴിക്കുന്നത് പോലെ, അല്ലെങ്കിൽ മാന്ത്രിക ദണ്ട് കൊണ്ട് ധനം ശേഖരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ മരുസ്ഥലത്ത് വിത്ത് വിതയ്ക്കുന്നത് പോലെയാണെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഭഗവാന്റെ കാരുണ്യം അനുഗ്രഹം ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാനായിട്ടോ സാധിക്കില്ല. ഹരേ കൃഷ്ണ. ശ്ലോകം 22-23. രാജം സ്വയാനുപൃഷ്ടാനാം സുഹൃതാംനാ സുഹൃത്പുരേ വിപ്രശാപ വിമൂഢാനാം നിഘ്നതാം മുഷ്ടിഭിർമിതഃ വാരുണീം മദിരാം പീത്വാ മദോന്മാദിതചേതസാം അജാനതാമിവാന്യോന്യം ചതു പഞ്ചാവശേഷിതഃ രാജസ്ത്വയാനുപൃഷ്ടാനാം സുഹൃതാംനാ സുഹൃത്പുരേ വിപ്രശാപ വിമൂഢാനാം നിഘ്നതാം മുഷ്ടിഭിർമിതഃ വാരുണീ മദിരാം പീത്വാ മദോന്മാദിതചേതസാം അജാനതാമിവാന്യോന്യം ചതു പഞ്ചാവശേഷിതഃ. ചൊല്ലാം. ഒന്നാമോ ഭഗവതേ വാസുദേവായ രാജൻ, ഹേ രാജാവേ, ത്വയ അങ്ങയാൽ, അനുപൃഷ്ടാനാം അങ്ങ് അന്വേഷിച്ചതുപോലെ, സുഹൃത മിത്രങ്ങളുടെ ബന്ധുജനങ്ങളുടെയും നമ്മുടെ സുഹൃത്പുരെ ദ്വാരകാ നഗരത്തിൽ വിപ്ര ബ്രാഹ്മണരുടെ ശാപം നിമിത്തം വിമൂഢാനാം വിഡ്ഢികളാക്കപ്പെട്ടവർ നിഘ്നതാം അവധിക്കപ്പെട്ടു, മുഷ്ടിഭി ഒരു കെട്ട് ദണ്ഡുക്കളാൽ, മിഥ അന്യോന്യം, വാരുണി പുളിപ്പിച്ച അരി, മദിര മദ്യം, പിത്വ പാനം ചെയ്ത ശേഷം, മദ ഉന്മജിത ലഹരി പിടിച്ച്, ചേതസാം ആ മാനസികാവസ്ഥയിൽ, അജാനതാം തിരിച്ചറിയാത്ത, ഇവ പോലെ അന്യോന്യം പരസ്പരം, ചതു 4, പഞ്ച 5, അവശേഷിത ഇപ്പോൾ അവശേഷിക്കുന്നു. വിവർത്തനം. ശ്രീല പ്രഭുപാദ് ജയ്. അല്ലയോ രാജാവേ, ദ്വാരകാപുരിയിലെ നമ്മുടെ സുഹൃത്തുക്കളെയും ബന്ധുജനങ്ങളെയും കുറിച്ച് അങ്ങ് ആരാഞ്ഞുവല്ലോ. അവരെല്ലാവരും ബ്രാഹ്മണ ശാപത്തിനു പാത്രമായിരിക്കുന്നു. തന്നിമിത്തം പുളിച്ച അരിയിൽ നിന്നും നിർമ്മിച്ച മദ്യം പാനം ചെയ്ത് അന്യോന്യം തിരിച്ചറിയാൻ കഴിയാത്ത വിധം മതോന്മത്തരായി ദണ്ഡുക്കളാൽ പരസ്പരം യുദ്ധം ചെയ്തു. ഇപ്പോൾ 4-5 പേരൊഴികെ ബാക്കി എല്ലാവരും മരിച്ചു പോയിരിക്കുന്നു. അപ്പൊ അർജുനൻ പറയാണ് ഇവിടെ, അല്ലയോ രാജാവേ, ദ്വാരകാപുരിയിലെ നമ്മുടെ സുഹൃത്തുക്കളെയും ബന്ധുജനങ്ങളെയും കുറിച്ച് അങ്ങ് ആരാഞ്ഞുവല്ലോ. അപ്പൊ അവരെല്ലാവരും ബ്രാഹ്മണ ശാപത്തിനു പാത്രമായിരിക്കുന്നു. തന്നിമിത്തം എന്താ സംഭവിച്ചത്? പുളിച്ച അരിയിൽ നിന്നും നിർമ്മിച്ച മദ്യം പാനം ചെയ്ത് അന്യോന്യം തിരിച്ചറിയാൻ കഴിയാത്ത വിധം മതോന്മത്തരായിട്ട് ദണ്ഡുക്കളാൽ പരസ്പരം യുദ്ധം ചെയ്ത് ഇപ്പൊ 4-5 പേര് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും മരിച്ചു പോയിരിക്കുന്നു എന്ന് അർജുനൻ ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിനോട് പറയാണ്.
ഇത് സാമ്പന്റെ കഥയല്ലേ, സപ്തർഷികളുടെ അതല്ലേ? അതെ അതെ അതെ. സപ്തർഷികളെ ശപിച്ചത്. ഹരേ കൃഷ്ണ. ശ്ലോകം, അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രയാണേ തത് ഭഗവത ഈശ്വരസ്യ വിചേഷ്ടിതം മിഥോ നിഘ്നന്തി ഭൂതാനി ഭാവയന്തി ച യന്മിതഃ. പ്രയാണേ തത് ഭഗവത ഈശ്വരസ്യ വിചേഷ്ടിതം മിഥോ നിഘ്നന്തി ഭൂതാനി ഭാവയന്തി ച യന്മിതഃ. ചൊല്ലാം. ഓം നമോ നമോ ഭഗവതേ ഭഗവതേ വാസുദേവായ. വാസുദേവായ. ഈശ്വരസ്യ വിചേഷ്ടിതം മിഥോ നിഘ്നന്തി ഭാവയന്തി ച യന്മിതഃ. തദ്ഭഗവത ഈശ്വരസ്യ വിചേഷ്ടിതം ഹരേ കൃഷ്ണ. പ്രായേണ പ്രായേണ ഏതത് പ്രായേണ ഭഗവത പരമപുരുഷന്റെ ഈശ്വരസ്യ ഈശ്വരന്റെ വിചേഷ്ടിതം ഇച്ഛയാൽ മിഥ അന്യോന്യം നിഘ്നന്തി വധിക്കുന്നു ഭൂതാനി ജീവാത്മാക്കൾ ഭാവയന്തി സംരക്ഷിക്കുന്നു ച യത് ആരെ മിഥ പരസ്പരം. വിവർത്തനം ഭാവാർത്ഥം ശില പ്രഭുപാദിക്ക് വിവർത്തനം. യഥാർത്ഥത്തിൽ പരമപുരുഷനായ ഭഗവാന്റെ പരമ ഇച്ഛയിലാണ്, പരമേച്ഛയിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ചിലപ്പോൾ ജനങ്ങൾ അന്യോന്യം കൊല്ലുന്നു, മറ്റു ചിലപ്പോൾ അവർ പരസ്പരം സംരക്ഷിക്കുന്നു. അപ്പോ യഥാർത്ഥത്തിൽ ഇതെല്ലാം നടക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ചിലപ്പോൾ ജനങ്ങളെ അന്യോന്യം കൊല്ലുന്നു, മറ്റു ചിലപ്പോൾ അവർ പരസ്പരം സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇതൊക്കെ നടക്കുന്നതെന്ന് പറയാനുണ്ട്. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിക്ക് നരവംശ ശാസ്ത്രജ്ഞരുടെ മതപ്രകാരം നിലനിൽപ്പിനായുള്ള പോരാട്ടം എന്നും അർഹമായവയുടെ അതിജീവമെന്നുമുള്ള പ്രകൃതി നിയമമുണ്ട്. എന്നാൽ പ്രകൃതി നിയമങ്ങൾക്കു പിന്നിലായി പരമദിവ്യോത്തമ പുരുഷന്റെ പരമമാർഗ നിർദ്ദേശമുണ്ടെന്ന വസ്തുത അവർ അറിയുന്നില്ല. പ്രകൃതി നിയമങ്ങൾ നിർവഹിക്കപ്പെടുന്നത് ഭഗവാന്റെ നിർദ്ദേശത്തിന് കീഴിലാണെന്ന് ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. ആകയാൽ ലോകത്ത് സമാധാനാന്തരീക്ഷം നിലനിൽക്കുമ്പോഴൊക്കെ അത് ഭഗവത് ഹിതത്താലാണ് എന്ന് നിശ്ചയമായും അറിയണം. മാത്രമല്ല, എപ്പോഴെല്ലാം ലോകത്തിൽ കലാപം ഉണ്ടാകുന്നുവോ അതും ഭഗവാന്റെ പരമേച്ഛയിലാണ്. ഭഗവത് ഹിതത്താൽ അല്ലാതെ ഒരു പുല്ല് പോലും ചലിക്കുന്നില്ല. ആകയാൽ എപ്പോഴൊക്കെ ഭഗവത് നിർമ്മിതമായ വ്യവസ്ഥാപിത നിയമങ്ങൾ ലംഘിക്കപ്പെടുന്നുവോ അപ്പോഴൊക്കെ മനുഷ്യർക്കും രാഷ്ട്രങ്ങൾക്കും മധ്യേ യുദ്ധമുണ്ടാകുന്നു. അതുകൊണ്ട് സമാധാനത്തിനായുള്ള ഏറ്റവും ഉറപ്പായ മാർഗം ഭഗവാന്റെ വ്യവസ്ഥാപിത നിയമവുമായി എല്ലാറ്റിനെയും ഇണക്കി ചേർക്കുക എന്നതാണ്. നാം പ്രവർത്തിക്കുന്നതെന്തും, നാം ഭക്ഷിക്കുന്നതെന്തും, നാം സമർപ്പിക്കുന്നതെന്തും, അല്ലെങ്കിൽ നാം ദാനമായി നൽകുന്നതെന്തോ ഭഗവാന്റെ പൂർണ്ണ സംതൃപ്തിക്കായി നിർവഹിക്കണമെന്നാണ് വ്യവസ്ഥാപിത നിയമം. ഭഗവത് ഹിതത്തിനെതിരായി ആരും ഒന്നും തന്നെ പ്രവർത്തിക്കുകയോ ഭക്ഷിക്കുകയോ സമർപ്പിക്കുകയോ ദാനമായി നൽകുകയോ അരുത്. ധീരതയുടെ മികച്ച ഘടകം വിവേചന ശേഷിയാണ്. ഇവിടെ പറയുന്നത് നരവംശ ശാസ്ത്രജ്ഞരുടെ മതപ്രകാരം നിലനിൽപ്പിനായുള്ള പോരാട്ടം എന്നും അർഹമായവയുടെ അതിജീവമെന്നുമുള്ള പ്രകൃതി നിയമമുണ്ട്. അപ്പൊ പ്രകൃതി നിയമം, ഈ പ്രകൃതി നിയമങ്ങൾക്ക് പിന്നിലായിട്ട് ആരുണ്ട്? പരമദിവ്യോത്തമ പുരുഷന്റെ പരമമായ നിർദ്ദേശമുണ്ടെന്ന വസ്തുത അവർ അറിയുന്നില്ല. അപ്പൊ ഈ പ്രകൃതി നിയമം എന്ന് പറയുന്നത് അത് ആരുടെ നിർദ്ദേശപ്രകാരം നടക്കുന്നതാണ്? ഭഗവാന്റെ നിർദ്ദേശപ്രകാരം. കാരണം ഈ ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത് ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ചാണ് പ്രകൃതി പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ് ഭൗതിക പ്രകൃതി നിയമങ്ങൾ നിർവഹിക്കപ്പെടുന്നത് ഭഗവാന്റെ നിർദ്ദേശത്തിന് കീഴിലാണെന്ന് ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്ത് സമാധാന അന്തരീക്ഷം നിലനിൽക്കുമ്പോഴൊക്കെ അത് ഭഗവാന്റെ ഹിതത്തിലാണെന്ന് നിശ്ചയമായിട്ടും നമ്മൾ മനസ്സിലാക്കണം. എപ്പോഴെല്ലാമാണോ കലാപം ഉണ്ടാകുന്നത് അതും ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണെന്നുള്ളത് നമ്മൾ അറിയണം. അപ്പൊ ഭഗവാന്റെ ഹിതത്താൽ അല്ലാതെ ഒരു പുല്ല് പോലും ചലിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ നിർമ്മിതമായിട്ടുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമങ്ങള് ലംഘിക്കപ്പെടുന്നത് എപ്പോഴാണോ അപ്പോഴൊക്കെ മനുഷ്യർക്കും രാഷ്ട്രങ്ങൾക്കും മധ്യേ യുദ്ധമുണ്ടാകും. നമ്മൾ എപ്പോഴൊക്കെയാണോ ഭഗവാന്റെ നിയമങ്ങൾ ലംഘിക്കുന്നത് അപ്പൊ നമുക്ക് അതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് സമാധാനത്തിനായുള്ള ഏറ്റവും ഉറപ്പായ മാർഗം എന്താണ്? ഭഗവാന്റെ ഈ നിയമങ്ങള് നമ്മൾ അനുസരിക്കുക, അതുമായിട്ട് ഇണങ്ങിച്ചേർന്ന് പോകുക എന്നുള്ളതാണ് നമുക്ക് സമാധാനത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ പ്രവർത്തിക്കുന്നതും ഭക്ഷിക്കുന്നതും സമർപ്പിക്കുന്നതും നമ്മൾ ദാനമായിട്ട് നൽകുന്നതും എല്ലാം എന്ത് ചെയ്യണം? ഭഗവാന്റെ പൂർണ്ണ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കുക. അതാണ് വ്യവസ്ഥാപിത നിയമം.
അതായത് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യുക. അതാണ് വ്യവസ്ഥാപിത നിയമം എന്ന് പറയുന്നത്. ഭഗവത് ഹിതത്തിനെതിരായി ഒന്നും പ്രവർത്തിക്കാനോ ഭക്ഷിക്കാനോ സമർപ്പിക്കാനോ ദാനമായിട്ട് നൽകാനോ ചെയ്യരുത്. അപ്പൊ ഭഗവാന്റെ ഹിതത്തിന് എതിരായിട്ട് നമ്മൾ ഒന്നും ചെയ്യാൻ പാടില്ല, ഒന്നും പ്രവർത്തിക്കാൻ പാടില്ല, ഭക്ഷിക്കാൻ പാടില്ല, സമർപ്പിക്കാൻ പാടില്ല, ദാനമായിട്ട് നൽകാനോ പാടില്ല. ധീരതയുടെ മികച്ച ഘടകം വിവേചന ശേഷി. ആ വിവേചന ബുദ്ധിയോട് കൂടി നമ്മൾ എന്ത് ചെയ്യാ, പ്രവർത്തിക്കുക. അതാണ് ധീരതയുടെ മികച്ച ഘടകം എന്ന് പറയുന്നത്. ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന പ്രവർത്തികളെയും പ്രീതിപ്പെടുത്താത്ത പ്രവർത്തികളെയും തമ്മിൽ വിവേചിച്ചറിയുവാൻ ഒരുവൻ തീർച്ചയായും പഠിക്കണം. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാകണം എന്താണ് ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന പ്രവർത്തികൾ, അല്ലെങ്കിൽ പ്രീതിപ്പെടുത്താത്ത പ്രവർത്തികൾ ഏതൊക്കെയാണ്. നമ്മള് പ്രവൃത്തി നിവർത്തി എന്ന് പറഞ്ഞിട്ട് പഠിക്കുന്നില്ലേ, പ്രവൃത്തി ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും. അതൊരു വ്യക്തി വിവേചിച്ചറിയാനായിട്ട് ഒരു വ്യക്തിക്ക് ഇത് കഴിയണം. അപ്രകാരം ഭഗവാന്റെ സന്തുഷ്ടിയെയോ അസന്തുഷ്ടിയെയോ അടിസ്ഥാനമാക്കിയാണ് ഒരു പ്രവൃത്തിയെ വിധി കൽപ്പിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ സന്തുഷ്ടിയും അസന്തുഷ്ടിയുടെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രവൃത്തിയെ വിധി കൽപ്പിക്കുന്നത്. വ്യക്തിഗതമായ തോന്നലുകൾക്ക് അവിടെ സ്ഥാനമില്ല. ഭഗവാന്റെ സന്തുഷ്ടിയായിരിക്കണം എപ്പോഴും നമ്മുടെ വഴികാട്ടി. അത്തരം പ്രവൃത്തിയെ യോഗ കർമ്മസു കൗശലം അഥവാ പരമപുരുഷനായ ഭഗവാനുമായി ബന്ധപ്പെട്ട് നിർവഹിക്കുന്ന കർമ്മങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നു. ഒരു കാര്യം പൂർണ്ണതയോടെ നിർവഹിക്കുന്ന കലയാണത്. ഇവിടെ പറയുന്നത് ഭഗവാന്റെ സന്തുഷ്ടിക്കായിരിക്കണം നമ്മൾ എല്ലാ പ്രവൃത്തികളും ചെയ്യേണ്ടത്. നമ്മുടെ വഴികാട്ടി എന്ന് പറയുന്നത് ഭഗവാനെ സന്തോഷപ്പെടുത്തുക എന്നുള്ളതായിരിക്കണം. അത്തരത്തിലുള്ള പ്രവൃത്തിയെ നമുക്ക് എന്ത് പറയാം, യോഗ കർമ്മസു കൗശലം, അല്ലെങ്കിൽ പരമപുരുഷനായിട്ടുള്ള ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് നിർവഹിക്കുന്ന കർമ്മങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഒരു കാര്യം പരിപൂർണതയോടെ നിർവഹിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് എന്താണ്, അതൊരു കലയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ.